Hi friends, welcome back to Mission to Success PSC channel. LDC exam in Munodetula, Onamate mock test another. Pathu Jodingalana, E mock testil, Ulpeta the Dulu. Pathu Jodingalcum, Sheshamaricum, Utterangalum, Adinde, Anubanda Verangalum, Undarigua. E test in Shesham, Ningal Kalevija Margul, Commend Yuga. Chodim Ulle, Silver Viplom, Yendinde Ulpadno, Ibanda Patrigono. Option A, Pal. Option B, Pyar Vargangal. Option C, Malsium. Option D, Mutta. Chodyam 2. Bankukal Deshasalkaricha Indian Pradhanamantri. Option A, Jawaharlal Nehru. Option B, Manmohan Singh. Option C, Indira Gandhi. Option D, Narasimha Rao. Chodyam 3. UGC nilavil vanna varsham. Option A, 1951. Option B, 1953. Option C, 1952. Option D, 1950. Chodyam 4. Silicon Valley of India ennarayappedunna pattanam. Option A, Bangalore. Option B, Vishakhapatnam. Option C, Mysore. Option D, Madras. Chodyam 5. Indiyile aadyathe life insurance sthapanam. Option A, LIC of India. Option B, Oriental Life Insurance. Option C, Unit Trust of India. Option D, National Insurance. Chodyam 6, Keralathinte Magna Carta ennarayappedunna sambhavam. Keralathinte Magna Carta ennarayappedunna sambhavam. Option A, Mishra Bhojanam. Option B, Chanar Lahala. Option C, Vaikkam Satyagraham. Option D, Kshetra Praveshana Vilambram. Chodyam 7, Keralathile Adya Vartamana Patram. Option A, Deepika. Option B, Kerala Darpanam. Option C, Rajasamacharam. Option D, Kerala Patrika. Chodyam 8, Rektam Kattapidikkathirikkunna Rogamanu. Option A, Hepatitis. Option B, Hemophilia. Option C, Anemia. Option D, Sickle Cell Anemia. Chodyam 9, Hari Rani ennarayappedunna pachakari inam ethu. Option A, Pachamulaku. Option B, Cauliflower. Option C, Cabbage. Option D, Cheera. Chodyam 10, Aadhunika Aavartana Pattika Sammanicha Shastranjan. Option A, Dalton. Option B, Neurons. Option C, Mendeleev. Option D, Mosley. Ini ee 10 chodyangalude uttaravum adinte anubandha vivarangalum nokkam. Chodyam 1, Silver Viplavam endinte ulpadanavumayi bandhappettirikkunnu. Uttaram Option D, Muttayanu. Davala Viplavam palumayi bandhappettirikkunnu. Neela Viplavam malsyavumayi bandhappettirikkunnu. Malavil Viplavam pachakarikal, palangal ennivayumayi bandhappettirikkunnu. Chodyam 2, Bankukal Deshasalkaricha Indian Pradhanamantri. Idinte uttaram Option C, Indira Gandhi. 1969-il aadyamayittu Indiyil Bankukal Deshasalkarichathu. 1969-il Deshasalkarichathu 14 Bankukalanu. 1969-ile onnam ghatta Bank Deshasalkarana samayathe Rashtrapathi V.V. Giri ayirunnu. Pradhanamantri Indira Gandhi. ഇന്ത്യയിൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്ന വർഷം 1980-ലാണ്. 1980-ൽ 6 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. രണ്ടാം ഘട്ട ദേശസാൽക്കരണത്തിൽ രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയായിരുന്നു. പ്രധാനമന്ത്രി അക്കാലയളവിലും ഇന്ദിരാഗാന്ധി തന്നെയായിരുന്നു. ചോദ്യം 3, UGC നിലവിൽ വന്ന വർഷം. UGC നിലവിൽ വന്നത് ഓപ്ഷൻ ബി 1953-ലാണ്. UGC യുടെ രൂപീകരണത്തെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയ കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷൻ. UGC ഉദ്ഘാടനം ചെയ്ത വ്യക്തി മൗലാന അബ്ദുൽ കലാം ആസാദാണ്. UGC യുടെ ആപ്തവാക്യമാണ് അറിവാണ് മോചനം. UGC യുടെ ആദ്യ ചെയർമാനാണ് ശാന്തി സ്വരൂപ് ഭട്നഗർ.
ചോദ്യം നാല്, സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പട്ടണം. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പട്ടണം ഓപ്ഷൻ എ ബാംഗ്ലൂരാണ്. സുവർണ നഗരം എന്നറിയപ്പെടുന്നത് അമൃതസറാണ്. സോളാർ നഗരം എന്നറിയപ്പെടുന്നതും അമൃതസറാണ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് അഹമ്മദാബാദാണ്. സന്തോഷത്തിൻ്റെ നഗരം, കൊട്ടാരങ്ങളുടെ നഗരം എന്നിങ്ങനെ അറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്. ചോദ്യം അഞ്ച്, ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം ഓപ്ഷൻ ബി ഓറിയൻ്റൽ ലൈഫ് ഇൻഷുറൻസ് ആണ്. ഓറിയൻ്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനി സ്ഥാപിതമായത് 1818 കൊൽക്കത്തയിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ് ബോംബെ മ്യൂച്വൽ ലൈഫ് അഷ്വറൻസ് സൊസൈറ്റി. ചോദ്യം ആറ്, കേരളത്തിൻ്റെ മാഗ്നാകർട്ട എന്നറിയപ്പെടുന്ന സംഭവം. കേരളത്തിൻ്റെ മാഗ്നാകർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഓപ്ഷൻ ഡി ക്ഷേത്ര പ്രവേശന വിളംബരമാണ്. കേരളത്തിൻ്റെ മാഗ്നാകർട്ട എന്നറിയപ്പെടുന്ന സംഭവം ക്ഷേത്ര പ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മ. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ വർത്തമാന പത്രം. കേരളത്തിലെ ആദ്യ വർത്തമാന പത്രം ഓപ്ഷൻ സി രാജ്യസമാചാരമാണ്. കേരളത്തിലെ ആദ്യ വർത്തമാന പത്രം രാജ്യസമാചാരമാണ്. കേരളത്തിലെ ആദ്യ മലയാള ദിനപത്രവും രാജ്യസമാചാരമാണ്. രാജ്യസമാചാരം പുറത്തിറങ്ങിയത് 1847. മലയാളത്തിലെ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം പുറത്തിറങ്ങിയതും 1847 തന്നെയാണ്. കേരള പത്രിക എന്ന വാരിക ആരംഭിച്ച വ്യക്തിയാണ് ചെങ്കുളത്ത് കുഞ്ഞിരാമൻ. പ്രചാരത്തിലുള്ള ഏറ്റവും പഴയ മലയാളി ദിനപത്രമാണ് ദീപിക. പ്രചാരത്തിലുള്ള ഏറ്റവും പഴയ മലയാളി ദിനപത്രമാണ് ദീപിക. ദീപിക ദിനപത്രം പുറത്തിറങ്ങിയ വർഷം 1887. 1887 ദീപിക പത്രം പുറത്തിറങ്ങിയത്. ദീപിക പത്രത്തിൻ്റെ സ്ഥാപകൻ നിതിരിക്കൽ മാണിക്കത്തനാറാണ്. നിതിരിക്കൽ മാണിക്കത്തനാറാണ് ദീപിക പത്രം സ്ഥാപിച്ചത്. കേരളത്തിൽ ആദ്യമായി ഇൻ്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച പത്രവും ദീപികയാണ്. കേരളത്തിൽ ആദ്യമായി ഇൻ്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച പത്രം ദീപികതയാണ്. അടുത്തത്, രക്തം കട്ട പിടിക്കാതിരിക്കുന്ന രോഗമാണ് ഓപ്ഷൻ എ ഹെപ്പറ്റൈറ്റിസ്, ഓപ്ഷൻ ബി ഹീമോഫീലിയ, ഓപ്ഷൻ സി അനീമിയ, ഓപ്ഷൻ ഡി സിക്കിൾ സെൽ അനീമിയ. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ഹീമോഫീലിയ ആണ്. ജീവകം കെയുടെ അപര്യാപ്തത രോഗമാണ് ഹീമോഫീലിയ. ലോക ഹീമോഫീലിയ ദിനം 17 ആണ്. ലോക ഹീമോഫീലിയ ദിനം 17 ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ലോഹമാണ് കാൽസ്യം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ലോഹമാണ് കാൽസ്യം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം കെ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം കെ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജിൻ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജിൻ ആണ്. അടുത്ത ചോദ്യം, ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇനം ഏത്? ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇനം ഓപ്ഷൻ സി ക്യാബേജ് ആണ്. ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇനമാണ് ഓപ്ഷൻ സി ക്യാബേജ്. നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ് പവിത്ര, അന്നപൂർണ എന്നിവ. പയറിൻ്റെ സങ്കര ഇനം സസ്യങ്ങളാണ് ഭാഗ്യലക്ഷ്മി, ജ്യോതിക, മാലിക എന്നിവ. ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ എന്നിവ പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങളാണ്. അടുത്ത ചോദ്യം, ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ച ശാസ്ത്രജ്ഞൻ. ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ച ശാസ്ത്രജ്ഞൻ ഓപ്ഷൻ ഡി ഹെൻറി മോസ്ലിയാണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവും ഹെൻറി മോസ്ലിയാണ്. ആവർത്തന പട്ടികയുടെ പിതാവ് ദിമിത്രി മെൻഡലിയേവാണ്. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ രണ്ടായി വേർതിരിച്ചത് ലാവോസിയറാണ്.
അഷ്ടക നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ന്യൂലാൻഡ്സ്. മൂലകങ്ങൾക്ക് പ്രതീകങ്ങൾ നൽകിയ ശാസ്ത്രജ്ഞനാണ് ബാർസിലേയ്സ്. ഈ മോക്ക് ടെസ്റ്റിൽ ചോദിച്ച 10 ചോദ്യവും 2017 LDC കൊല്ലം, തൃശൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ ചോദിച്ചവയാണ്. ഈ മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്കുകൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഈ മോക്ക് ടെസ്റ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.